ಲಕ್ಕಿ ಬ್ರದರ್ಸ್ ಆರ್ಟ್ಸ್ ಅಂಡ್ ಸ್ಪೋರ್ಟ್ಸ್ ಕ್ಲಬ್ ಬಂಗ್ರಮಂಜೇಶ್ವರ ಇದರ ಅಂಗಸಂಸ್ಥೆ ದಾರುಸಲಾಂ ಚಾರಿಟಿ ವಿಂಗ್ ಇದರ ಆಶ್ರಯದಲ್ಲಿ ನಿನ್ನೆ ಹಬ್ಬು ರಸೂಲ್ ಮಿಲಾದ್ ಫೆಸ್ಟ್ 2023 ಎಂಬ ಧಾರ್ಮಿಕ ಮತ್ತು ಸಾಂಸ್ಕೃತಿಕ ಕಾರ್ಯಕ್ರಮ ಜರುಗಿತು. ಈ ಸಂದರ್ಭದಲ್ಲಿ ಮೊಹಮ್ಮದ್ ಮುಸ್ಲಿಯಾರ್ ಅನಿಕೋಡ್ ಅವರನ್ನು ಆಧರಿಸಲಾಯಿತು. شكرا. السلام عليكم ورحمة الله تعالى وبركاته. اللهم إلى عظيم شيخنا سيد إبراهيم الدسوقي قدس الله تعالى سره العظيم. اللهم إلى عظيم شيخنا سيد عبد القاهر السهروردي قدس الله تعالى سره العظيم. എൻ്റെ വിദ്യാർത്ഥികളോട് ഞാൻ എന്താ പറയുക? എനിക്ക് അവർക്ക് കൊടുക്കാനുള്ളത്, സർവശക്തനായ അല്ലാഹുവേ, അവരുടെ പ്രവർത്തനങ്ങളെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. നാളെ സ്വർഗലോകത്ത് കുടുംബസമേതം ഞങ്ങൾക്കൊക്കെ ഒന്നായി ഹബീബായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഒരുമിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. വിജയമായി ഞാൻ കാണുന്നു. ഈ ഒരു പരിപാടി ഇതൊരു ഗാനമേളയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കൂത്താടുന്ന കേന്ദ്രമാക്കി മാറ്റാമായിരുന്നല്ലോ അവർക്ക്. പക്ഷേ തികച്ചും അതിൽ വ്യത്യസ്തമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി